രണ്ട് നിബന്ധനകൾ. ഒന്ന്, നിസാബ് എത്തണം. നിസാബ് എത്രയാണ്? 5 ഔസുഖ്. ലൈസ ഫീ മദൂന 5 ഔസുഖിൻ സ്വതക്ക. 5 വിസ്ക് തികയാതെ എന്ത് ബാധകല്ല? കൃഷിയുടെ സക്കാത്ത് ബാധകല്ല. അപ്പം 5 വിസ്ക് എന്നുള്ളതാണ് നിസാബ്. ഒരു വിസ്ക് എന്ന് പറഞ്ഞാൽ 60 സോ ആണ്. ഒരു സോ എന്ന് പറഞ്ഞാൽ 4 അംദാദ്, 4 മുദ്. 4 മുദ്ദാണ് ഒരു സോ. അതായത് മുഅ്തദിലായ ഒരു മനുഷ്യൻ്റെ കൈകൊണ്ട്, വലിയ കൈയുള്ള ആളുമല്ല ചെറിയ കൈയുള്ള ആളുമല്ല, മുഅ്തദിലായ ഒരു മനുഷ്യൻ്റെ കൈകൊണ്ട് കോരിയ 4 കോരലാണ് യഥാർത്ഥത്തിൽ ഒരു സോ. അസ്സാനി, രണ്ടാമത്തെ ഷർത്ത്, യകൂന നിസാബു മംലൂക്കൻ ലഹു വഖ്ത വുജൂബി സക്കാ. മനസ്സിലായില്ലേ? പക്ഷെ ഇതിൽ പിന്നെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ അസർ എന്താണെന്നറിയോ? ഫലം ഈ ഖിലാഫിൻ്റെ. അതായത് രണ്ടാമത്തെ ഷർത്ത് പറഞ്ഞല്ലോ, ഒരാളെ സംബന്ധിച്ചിടത്തോളം ബാപ്പ കൃഷി ചെയ്ത് ഈ ഫലവർഗ്ഗങ്ങളൊക്കെ പാകെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പാകെത്തിയ സമയത്ത് ആരുടെ ഉടമസ്ഥതയിലാണ് ഉള്ളത്? ബാപ്പൻ്റെ ഉടമസ്ഥതയിലാണ്. ബാപ്പ മരണപ്പെട്ട്, അപ്പോൾ പിന്നെ അനന്തരാവകാശമൊക്കെ ഉള്ളത് ഒരു മോനുണ്ടെന്ന് കൂട്ടിക്കോളി. ഒരു മോൻ മാത്രമേ ഉള്ളൂ എന്ന് കൂട്ടുക. എന്നാൽ ആസബയാണ് എന്നാൽ ഒറ്റയടിക്ക് പിന്നെ ആ മോനുള്ളതാണ്. അപ്പോൾ അവൻ്റെ ഉടമസ്ഥതയിലാണ് ഇപ്പം എന്തുള്ളത്? തോട്ടമുള്ളത്. അപ്പോൾ ആ തോട്ടത്തിന് ഈ അഭിപ്രായ പ്രകാരം അവന് പിന്നെ കൃഷിയുടെ സക്കാത്ത് ബാധകമാവുന്നില്ല. കാരണം എന്താ? പാകെത്തിയ സമയത്ത്. പക്ഷേ അതിൽ മനസ്സിലാകുന്നത് ബാപ്പക്ക് ബാധകമായത് മോൻ അവിടെ കൊടുക്കണം. കാരണം എന്താ? അള്ളാഹുവിൻ്റെ പിന്നെ ഫഖ്ലുല്ലാ ഫദൈനുല്ലാഹി അഹഖു ബിൽ വഫാ. അള്ളാഹിൻ്റെ കടാണ് ഏറ്റവും വീട്ടപ്പെടാൻ അർഹമായത്. അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞു, സക്കാത്ത് കൊടുത്ത് വീട്ടാനുള്ള പണം അനന്തരമായിട്ട് കിട്ടുകയാണെങ്കിൽ പോലും അവിടെ പിന്നെ സക്കാത്ത് കൊടുക്കാതെ നമ്മൾ ബാധ്യത. അതേപോലെ തന്നെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പം എന്താ ഇത് ചില ഒരാൾക്ക് തോട്ടം കിട്ടി, ആ തോട്ടം അയാൾ പിന്നെ എന്ത് ചെയ്തു? അതിലുള്ള കൃഷിയൊക്കെ പാകമെത്തിയതിന് ശേഷം അയാൾ എന്ത് ചെയ്തു? അയാൾ അത് ഒരാൾക്ക് ഹദിയായിട്ട് കൊടുത്തു. ഹദിയായിട്ട് കിട്ടിയാൾക്ക് അതിൻ്റെ സക്കാത്ത് ബാധകമാവുകയില്ല. എന്നാൽ മറ്റേ ആളെ സംബന്ധിച്ചിടത്തോളമാണ് അതിൻ്റെ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥനാകുക എന്നുള്ളത്. ഇതൊക്കെ ഇതിൻ്റെ ഹദിയ കൊടുത്ത ആൾ അഥവാ നേരത്തെ ഉണ്ടായിരുന്ന ഉടമസ്ഥന്, ആ ഉടമസ്ഥൻ്റെ കൈവശമായപ്പോഴാണ് ഇതിൻ്റെ ബാധ്യതയായി മാറിയത്. പറയാണ്, അയാളോട് പറയാണ് ഇതിൻ്റെ സക്കാത്ത് കഴിച്ചിട്ട് ബാക്കിയുള്ളത് എനിക്കുള്ളതാണെന്ന് പറഞ്ഞാൽ പിന്നെ അയാൾ കൊടുക്കാം, മറ്റേ ആൾ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. പാടത്തിനെ നമ്മൾ ചർച്ച ചെയ്യില്ല. പിന്നെ അത് പാടത്തിന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കുറേ വിഷയമുള്ള ചർച്ചയുള്ള വിഷയമാണ്. ഇൻഷാ അല്ലാഹ് അത് വേറെ. അതായത് തഅ്ജീർ അൽ അഷ്ജാർ, നമ്മൾ എന്ത് ചെയ്യുക? വാടക കൊടുക്കുക. എന്ത് മരം വാടക കൊടുക്കുന്നതിന് അതാണ് ശരിക്കും ഇല്ല, അത് വേറെ വിഷയം. ഭൂമി ഉദാഹരണത്തിന് ഭൂമി വാടക കൊടുത്തിട്ട് ജസാഉല്ലാഹ് അവർ പിന്നെ മസലയാണ്. അതായത് ഞാൻ ഒരാൾക്കിൻ്റെ ഭൂമി വാടക കൊടുത്തു, അയാൾ അതിൽ കൃഷി ചെയ്തു. അപ്പോൾ ഞാനാണോ ആ കൃഷിൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടത് അതോ അയാളാണോ? നിങ്ങൾ പറയാം. ആ കൃഷിൻ്റെ ഉടമസ്ഥൻ ആരാ? അയാൾ. അപ്പോൾ അതിൻ്റെ സക്കാത്ത് കൊടുക്കേണ്ടി ആരാ? അയാൾ. എനിക്കെന്തിനാ സക്കാത്ത് കൊടുക്കേണ്ടത്? വാടകൻ്റെ സക്കാത്ത് ഉണ്ടാവും. ആ വാടകൻ്റെ സക്കാത്ത് എന്താണെന്നുള്ള നമുക്ക് ഇൻഷാ അല്ലാഹ് ഇനി വരുന്നുണ്ട്. ഓക്കെ, ഇൻഷാ അല്ലാഹ്. ഇനി ഫലൗ ഇൻതഖലൽ മിൽകു ഖബ്ല വുജൂബി الزكاة فإنه لا تجب عليه بل تجب على من انتقلت إليه كما لو مات المالك قبل وجوب الزكاة. കണ്ടോ? كما لو مات المالك قبل وجوب الزكاة وتجب زكاة الثمر والحبوب على المستأجر دون مالك الأرض. ഉടണ്ട് വാടകയ്ക്ക് കൊടുത്താക്കല്ല, വാടകയ്ക്ക് വാങ്ങിയിട്ട് കൃഷി ചെയ്ത ആളാണ് ആ കൃഷിയുടെ സക്കാത്ത് കൊടുക്കേണ്ടത് എന്നർത്ഥം. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞല്ലേ, ഫലോ ഇൻതഖലൽ മിൽകു ഖബ്ല വുജൂബി സക്കാ ഫഇന്നഹു ലാ തജിബു അലൈഹി ബൽ തജിബു അലാ മൻ ഇൻതഖലത് ഇലൈഹി. അതായത് ഫലവർഗ്ഗങ്ങളും അതേപോലെ ധാന്യങ്ങളൊക്കെ പാകെത്തുന്നതിൻ്റെ മുന്നേ തന്നെ എന്ത് ചെയ്തു? ഞാൻ ഒരാൾക്ക് കൊടുത്തു. അപ്പോൾ പിന്നെ സക്കാത്ത് ആർക്കാ ബാധകമാവുക? ആരുടെ ഉടമസ്ഥതയിലായിരിക്കുമ്പോഴാണോ അത് പാകമാവുന്നത് അയാൾക്ക് സക്കാത്ത് ബാധകമാകും എന്നർത്ഥം. നേരെ മറിച്ച് അല്ല, പാകമെത്തിയതിന് ശേഷമാണ് ഞാൻ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥൻ ആരെന്നെയാണ്? ഞാൻ തന്നെയാണ് എന്നർത്ഥം. ഇല്ലെങ്കിൽ എനിക്ക് നേരത്തെ നിങ്ങൾ പറഞ്ഞ മാതിരി ആ കൊടുക്കുന്ന സമയത്ത് അയാളോട് ഷർത്ത് വെക്കാം, അതിൻ്റെ സക്കാത്ത് കഴിച്ചിട്ട് ബാക്കിയുള്ളതേ ഞങ്ങൾക്ക് ഉണ്ടാവുള്ളൂ എന്നാണ്. പിന്നെ ഇനി ഈ വിഷയത്തിൽ നമ്മൾ അതേപോലെ തന്നെ നമുക്കുള്ള ചില മസലകളുണ്ട്.
അതിൻ്റെ മുന്നേ നമ്മൾ കൊടുക്കേണ്ട മിഖ്ദാർ എത്ര നമ്മൾ പറയാം. സക്കാത്തായി നൽകേണ്ട അൽ ഖദ്റുൽ വാജിബ് എത്രയെന്നുള്ളത്. അത് മാ സുഖിയ ബിലാ മുഅ്ന, മാ സുഖിയ ബിലാ മുഅ്ന, അതായത് ചെലവില്ലാതെ നനച്ചത്. നനയുടെ കാര്യം ഇവിടെ പറയുന്നുള്ളൂ, ശരിക്കും ശ്രദ്ധിക്കണം. ആണ് ഫീമാ സഖത്തി സമാഉ വൽ ഉയൂനു അൽ ഉശർ, ഫീമാ സഖത്തി സമാഉ വൽ ഉയൂനു ഔ കാന അസ്രിയൻ അൽ ഉശർ വമാ സുഖിയ ബിൻ നദ്ഹി ഫനിസ്ഫുൽ ഉശർ. ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ചിലവാക്കിയിട്ട് നമ്മൾ പിന്നെ ധനം ചിലവഴിച്ചിട്ട് നനച്ചതാണെങ്കിൽ, പൈസ ചിലവാക്കിയിട്ട് നനച്ചതാണെങ്കിൽ, പിന്നെ പൈസ ചിലവാക്കിയിട്ട് നനക്കാന്ന് പറയുമ്പോൾ നമ്മളവിടെ സാധാരണ നിലയ്ക്ക് അവിടെയുള്ള നാച്ചുറൽ വെള്ളം തന്നെയാണ് നമ്മളിങ്ങനെ ജസ്റ്റ് കീറി കൊടുത്തതിന് ചാല് ഒക്കെ കീറി അതിൻ്റെ അടുത്തേക്ക് അതല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് തേവി നനക്കാൻ ഒരാളാക്കുക. അതാണ് നദ്ഹ എന്ന് പറഞ്ഞാൽ. തേവി നനക്കാൻ ഒരാളാക്കുക. നന നമ്മൾ നനച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ആ സാധനം ഉണങ്ങിപ്പോവും. പൈസ കൊടുത്തിട്ട് നമ്മൾ ഒരാളെ കൊണ്ട് അധ്വാനിച്ച് നനപ്പിക്കണം. അതല്ല, സ്വന്തം തന്നെ അങ്ങനെ ഉണ്ടായിക്കോളൂ. അതാണ് ഒരു വിഭാഗം. സ്വന്തം തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ മഴ നനഞ്ഞിട്ടുണ്ടാകും. അതല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്തിട്ട് നനപ്പിക്കണം. മനസ്സിലായി? ഈ രണ്ട് വിഭാഗമുള്ളത്. അതിൽ മഴ നനഞ്ഞിട്ടും അതേപോലെ തന്നെ ഒറ്റയ്ക്ക് തന്നെ തന്നെത്താൻ ഉണ്ടാവുന്ന കൃഷിയോ ആണെങ്കിൽ അതിൽ 10% ബാധകമാണ്. അതും അധ്വാനമുള്ള നനയാണ്. അതിപ്പോൾ മറ്റേ തന്നെയാണ് പെടുക. നമ്മൾ അധ്വാനിച്ച് നനക്കാണത്. നമ്മൾ പോയിട്ട് അതിൻ്റെ ഇത് എടുത്തിട്ട് നമ്മൾ തേവി നനക്കുകയാണെങ്കിൽ അത് ശരിക്കും നമ്മൾ അതിൻ്റെ ചിലവ് നമ്മൾ തന്നെ ആ ജോലി ചെയ്തു എന്നേ ഉള്ളൂ. മനസ്സിലായി? അധ്വാനമുള്ള കാര്യം തന്നെ. അതേപോലെ മാ സുഖിയ ബിമുഅ്ന, എന്നാൽ നന നമ്മൾ ചിലവോട് കൂടിയുള്ള നനയാണെങ്കിൽ അത് നിസ്ഫുൽ ഉശർ. എത്ര കൊടുത്താൽ മതി? 5% കൊടുത്താൽ മതി. എന്നാൽ പരസ്പരം 50-50 ആണെങ്കിൽ, ശരിക്കും മനസ്സിലാക്കുക, ഈ മസാല മനസ്സിലാക്കുക, ശരിക്കും മനസ്സിലാക്കുക. തത്തുല്യാണെങ്കിൽ 6 മാസം തേവി നനച്ചു, പിന്നെ അങ്ങനെ ഇതൊക്കെ ഉപയോഗിച്ചിട്ട്, ആളെ ഉപയോഗിച്ചിട്ട്, കൂലിക്കാരെ ഉപയോഗിച്ചിട്ടൊക്കെയാണ് 6 മാസം എന്ത് ചെയ്തത്, നമ്മൾ നനച്ചത്. പക്ഷേ സ്വന്തമായിട്ട് ഉണ്ടായത് നമുക്ക് ഇതിൽ തന്നെ വ്യക്തമാണ്. അധ്വാനമുള്ള നനയും അധ്വാനം ഇല്ലാത്ത നനയും വളരെ സിമ്പിളാണ്. അപ്പോൾ അധ്വാനിച്ചിട്ട് നനച്ചതാണെങ്കിൽ 6 മാസം അധ്വാനിച്ചിട്ട് നനച്ചതും 6 മാസം അധ്വാനിക്കാതെ മഴയെ അവലംബിച്ചിട്ടുമാണ് കൃഷി നിലനിൽക്കുന്നത് എങ്കിൽ 7.5%. എങ്ങനെ കിട്ടി? 5ൻ്റെ പകുതിയും 10ൻ്റെ പകുതിയും. 10ൻ്റെ പകുതി 5, 5ൻ്റെ പകുതി 2.5, 5 2 7.5. അപ്പോൾ 7.5% കൊടുക്കണം. തത്തുല്യാണെങ്കിൽ 50-50 ആണെങ്കിൽ. ഇനി നമുക്ക് തത്തുല്യാണോ എന്ന് അറിയില്ല. അത് തെളിവ് തന്നെയാണ്. കാരണം ഈ പകുതി ഇതുകൊണ്ടാണ്, പകുതി ഇതുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ എന്താ പറഞ്ഞത്? ഫീമാ സഖത്തി സമാഉ വൽ ഉയൂനു അൽ ഉശർ ഔ കാന അസ്രിയൻ അൽ ഉശർ വമാ സുഖിയ ബിൻ നദ്ഹി ഫനിസ്ഫുൽ ഉശർ. അവിടെ 5 ഉള്ളൂ, ഇതിന് 5, ഇത് പകുതിയാണ്. എന്നാൽ നമുക്കറിയില്ല നമ്മൾ അധ്വാനിച്ച് നനച്ചതാണോ കൂടുതൽ, അതല്ല മഴ കൊണ്ടിട്ട് നനഞ്ഞതാണോ കൂടുതൽ എന്ന് അറിയാത്തൊരു ഘട്ടം. ആ ഘട്ടത്തിൽ നമ്മൾ എന്താ എടുക്കേണ്ടത്? നമ്മൾ പറഞ്ഞു ഇദാ തആറദത് മസ്ലഹത്തുൽ മുസക്കി മഅ മസ്ലഹത്തിൽ മുസക്ക അലൈഹി ഫൽ അഹ്വതു അൽ അഖ്ദു ബി മസ്ലഹത്തിൽ മുസക്ക അലൈഹി. നമ്മൾ പറഞ്ഞു, അതായത് നമ്മൾ കൊടുക്കുന്ന ആളുടെ മസ്ലഹത്തും സക്കാത്തിൻ്റെ അവകാശിയായ ആളുടെ മസ്ലഹത്തും തമ്മിൽ നമുക്കിപ്പോൾ ഇത് വന്നു. കാരണം നമുക്ക് അറിയില്ല ഏത് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ വന്നു. ആരുടെ മസ്ലഹത്തിന് പ്രാമുഖ്യം നൽകേണ്ടത്? സക്കാത്തിൻ്റെ അവകാശിയായ ആളുടെ മസ്ലഹത്ത്. അതുകൊണ്ടാണ് നമ്മൾ 10% എടുക്കും. അതേപോലെ തന്നെ ഒരു ഹൗലിൽ ഏറ്റവും കൂടുതൽ നന കിട്ടുന്നത് മഴയെ അവലംബിച്ചിട്ടോ അല്ലെങ്കിൽ തന്നെത്താൻ ഉണ്ടാകുന്നതോ ആണെങ്കിൽ പിന്നെ കൂടുതൽ കാലവും നമ്മൾ നനക്കേണ്ട ആവശ്യമില്ല. തന്നെത്താൻ ഉണ്ടാവുന്നതാണ്, മഴ കാരണത്താൽ അങ്ങനെ അധ്വാനം ഇല്ലാതെ ഉണ്ടാവുന്നതാണെങ്കിൽ നമ്മൾ 10% തന്നെയാണ് പരിഗണിക്കുക. അതായത് ഒരു ഹൗലിൽ, അതായത് ഒരു കൃഷി വിളയുടെ ഒരു കാർഷിക വർഷത്തിൽ അല്ലെങ്കിൽ ഒരു കൃഷി വിളയുടെ കാര്യത്തിൽ നമ്മൾ ആ വിളക്ക് കൂടുതലും മഴ കൊണ്ടിട്ടുണ്ടാവുക. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളൊന്ന് നല്ല വെയിലുള്ള ദിവസം മാത്രം ഒന്ന് നനച്ചെടുക്കുന്നതാണെങ്കിൽ അവിടെ 10% തന്നെയാണ്. ഇനി കൂടുതൽ നമ്മൾ അധ്വാനിച്ച് നനക്കലാണ്. എപ്പോഴെങ്കിലുമൊക്കെ മഴ കിട്ടിയെങ്കിലായി, അന്ന് നമ്മൾ നനക്കണം. എന്നും നനക്കണം. മഴ അഥവാ പെയ്യുമ്പോൾ നമ്മൾ
നനയ്ക്കേണ്ടതില്ല എന്നുള്ള അവസ്ഥ മാത്രമേ ഉള്ളൂ. പക്ഷെ കൂടുതൽ നമ്മൾ നനക്കൽ തന്നെയാണ്, അധ്വാനിച്ച് നനക്കൽ തന്നെയാണ് എങ്കിൽ അവിടെ എന്താണ് 5% കൊടുത്താൽ മതി. മനസ്സിലായോ? അക്സർ ഏതാണ് നമുക്കറിയെങ്കിൽ, ഇത് ഏതാണ് കൂടുതലെന്ന് നമുക്കറിയില്ല. എത്രത്തോളം നമ്മൾ നനക്കുന്നുണ്ട്, എത്രത്തോളം മഴ കിട്ടുന്നുണ്ട് ഒന്നും നമുക്ക് അറിയാത്തൊരു ഘട്ടത്തിലാണ് നമ്മൾ എന്ത് പറഞ്ഞത്, ഫക്കീറിൻ്റെ മസ്ലഹത്താണ് അവിടെ നമുക്ക് ഏറ്റവും പ്രാമുഖ്യം നൽകേണ്ടത്. കാരണം നമുക്ക് തർജീഹ് ചെയ്യാനുള്ള ഒരു കരീനത്തുമില്ല. അപ്പോൾ നമ്മൾ എന്തെടുക്കും, 10% എടുക്കും എന്നർത്ഥം. وعن عبد الله بن عمر عن النبي صلى الله عليه وسلم قال فيما سقت السماء والعيون أو كان عثريا العشر وما سقي بالنضح نصف العشر رواه الإمام البخاري رحمه الله. ഇല്ല, എൻ്റെ മുന്നേ ഞാനത് പൂർത്തിയാക്കാം, സംശയം ലാസ്റ്റ് ഇൻഷാ. പിന്നെ ഇതിലുള്ളൊരു വിഷയം ചെലവുകൾ. കാരണം സംശയങ്ങൾ കുറേയൊക്കെ ഞാൻ പറയുമ്പോൾ അതിൽ തന്നെ വരാനുള്ളതാകും ഒരു പക്ഷേ. അപ്പോൾ അതുകൊണ്ടാണ് അവസാനത്തിൽ നമ്മൾ ചോദിക്കുമ്പോൾ അതൊക്കെ അതിലാണ് ക്ലിയർ ആയി. എന്താണ് സാധാരണ ഈ നെൽകൃഷിയിൽ വരലെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം അവിടെ തന്നെ ഉണ്ട്, പമ്പ് ചെയ്ത് നമ്മൾ വെള്ളം അടിച്ചു കൊടുക്കുകയാണ്. പമ്പ് അടിച്ച് നമ്മൾ ഓരോന്നിനും നനക്കല്ല, നമ്മൾ പിന്നെ എന്താണ് വരമ്പ് എന്താ പറയുക ചാലിട്ട് കൊടുത്തിട്ട് ഉർഫി ആയിട്ട് അത് അധ്വാനമുള്ള നനാന്നാണോ അല്ല അധ്വാനം ഇല്ലാത്ത നനാന്നാണോ അതിന് പറയാം, അതിനനുസരിച്ചുണ്ടാവും ഉർഫിയായിട്ട്. നമ്മളിപ്പം ചിലപ്പോൾ ചില സമയം വെച്ച് കറണ്ട് കൊടുത്ത് ഇങ്ങനെ ഒഴിക്കുകയാണ് ഒരു ചാല്. അതിന് നമുക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ആ രൂപത്തിലാണെങ്കിൽ ആണ്. ചില സമയത്ത് നമ്മൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ചാല് കീറിയെടുത്താൽ വെള്ളം ഇങ്ങനെ വന്നിട്ട് നിറഞ്ഞോളും. ഇപ്പോൾ സാധാരണ പാടത്ത് അങ്ങനെ ചെയ്യുന്ന പാടുണ്ട്. ഇപ്പോൾ മുമ്പൊക്കെ നമ്മളെ പാടത്തൊക്കെ നെൽകൃഷിയൊക്കെ ചെയ്തിരുന്ന കാലത്ത് എനിക്ക് ഓർമ്മ. അപ്പോൾ അതിന് ചാലിട്ട് കൊടുത്താൽ അങ്ങോട്ട് വെള്ളം വരുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതെന്താണ്, അത് നമുക്ക് തന്നെ അറിയാം, മൂനത്തില്ലാത്ത നനയാണ്. മൂനത്തുള്ള നന പറഞ്ഞാൽ അധ്വാനമുള്ള നന അല്ലെങ്കിൽ ചിലവുള്ള നന. ഞാൻ അധ്വാനിക്കാമല്ലോ അല്ലെങ്കിൽ ചിലവുള്ള നന. അതായത് ഇതിൽ തന്നെ മനസ്സിലായല്ലോ. ഇപ്പം ഞങ്ങളൊന്ന് ഈ ഹദീസ് നോക്കി, ഫീമാ സഖത്തി സമാഉ ആകാശത്ത് നിന്ന് അഥവാ മഴ കാരണം നനഞ്ഞത്, വൽ ഉയൂനു അല്ലെങ്കിൽ അരുവികൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ സ്വയം അതിൽ നിന്ന് വെള്ളം, ഔക്കാന അസരിയൻ അല്ലെങ്കിൽ നനക്കൊന്നും വേണ്ട, മൂപ്പര് അങ്ങനെ ഉണ്ടായിക്കോളും. സ്വന്തം വേരുകൾ താഴ്ന്നിറങ്ങിയിട്ട് എന്ത് ചെയ്യും, വെള്ളം കുടിച്ചിട്ടുണ്ടാവുന്നത് അൽ ഉഷ്റു. അതിന് നമുക്ക് എന്ത് മനസ്സിലായി, അരുവികളിൽ നിന്നൊക്കെ അങ്ങനെ സ്വയം അതിൽ നിന്നൊക്കെ പിന്നെ വെള്ളം ആവശ്യമുള്ള വെള്ളം സ്വീകരിച്ചിട്ടുണ്ടാവുന്ന കൃഷി. ഒമാ സുഖിയ ബിൻ നദ്ഹി നനച്ചുണ്ടാക്കുന്നത് നിസ്ഫുൽ ഉഷർ. നനച്ചുണ്ടാക്കുകയാണെങ്കിൽ 5% കൊടുത്താൽ മതി. ഇനി ഈ വിഷയത്തിലുള്ളത് പിന്നെ എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ മസല മറന്നുപോയി. അതെ, ജസാക്കല്ലാഹ്. ചെലവുമായി ബന്ധപ്പെട്ട് ഇനി നമുക്ക് ഇതിൻ്റെ ചെലവ്, കൃഷിക്ക് വളടുക, അതേപോലെ തന്നെ തോട്ടപ്പണി ഇടിപ്പിക്കുക. അപ്പോൾ ഈ ചിലവൊക്കെ ഇതിൽ ബാധകമാവുമോ, അതല്ല നന മാത്രമാണോ പരിഗണിക്കുക? അധ്വാനിച്ചുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നനയുടെ അധ്വാനം മാത്രമാണോ പരിഗണിക്കുക, അല്ല മറ്റു വളടുക, തോട്ടം പെരുക്കുക എന്ന് പറയും, അതായത് പിന്നെ തോട്ടപ്പണി ഇടിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിന് ബാധകമാവുമോ? ജുംഹൂറുൽ ഫുഖഹ 4 മദ്ഹബിൻ്റെ ഇമാമിയങ്ങളും പിന്നെ ചെലവ് ബാധകമല്ല എന്നുള്ള അഭിപ്രായക്കാരൻ. അഥവാ ചിലവല്ല, ഇതിൽ നന മാത്രമേ പരിഗണിച്ചിട്ടാണ് അതിൻ്റെ നിസ്ബത്ത് എന്ത് ചെയ്യുക, തീരുമാനിക്കുക എന്നുള്ള അഭിപ്രായക്കാരാണ് 4 മദ്ഹബിൻ്റെ ഇമാമിയങ്ങൾ. ഇമാം അബു ഹനീഫ റഹിമഹുല്ല, ഇമാം മാലിക് റഹിമഹുല്ല, അതുപോലെ തന്നെ ഇമാം ഷാഫിഈ റഹിമഹുല്ല, ഇമാം അഹ്മദ് റഹിമഹുല്ല, ഇവരുടെ എല്ലാം അഭിപ്രായം. മനസ്സിലായില്ലേ? അതന്നെയാണ് അതിൽ പ്രബലമായിട്ട് തോന്നുന്നത്. എന്നാൽ മുആസിരീങ്ങളായ ആളുകളുടെ അഭിപ്രായത്തിൽ അതേപോലെ തന്നെ ചില ആളുകൾക്ക് ഒറ്റപ്പെട്ട അഭിപ്രായങ്ങൾ ആ വിഷയത്തിൽ ചിലവ് പരിഗണിക്കുന്ന ഉണ്ട്. പക്ഷെ അവിടെ നമുക്ക് പറയാനുള്ളത് എന്താ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൽ ഒരു മാനദണ്ഡമായിട്ട് നമുക്ക് പറഞ്ഞു തന്നത് നനയാണ്. ആ നനയുടെ വിഷയത്തിൽ തന്നെ നമുക്ക് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഇത്ര വിട്ടു തന്നു. പിന്നെ ആ ചെലവിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരാൾ തോട്ടപ്പണി ഇടിപ്പിക്കുന്നുണ്ട്, പക്ഷെ ഫുള്ളായിട്ട് മഴയെ അവലംബിച്ചിട്ട് ഉണ്ടാക്കുന്ന കൃഷിയാണ്. അപ്പോൾ വളരെ വ്യക്തമായ രൂപത്തിൽ നമ്മളതിന് 5% മതി എന്ന് പറയുകയാണെങ്കിൽ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ വളരെ വ്യക്തമായ രൂപത്തിൽ അതിന് വിപരീതമായിട്ട് വരും. അതായത് ഫീമാ സഖത്തി സമാഉ, എന്താ റസൂലുള്ളാഹിന്റെ ഹദീസ്, അൽ ഉഷർ, ആകാശത്തു നിന്ന് മഴ ലഭിച്ചിട്ടുണ്ടായ കൃഷിയാണെങ്കിൽ, നനച്ചു കൊടുക്കാതെ ഉണ്ടാക്കിയ ആകാശത്തു നിന്ന് മഴ കിട്ടിയിട്ടുണ്ടായ കൃഷിയാണെങ്കിൽ എന്താണ്, അതിൽ 10% കൊടുക്കണം, ആ ഹദീസ്. അപ്പോൾ
പിന്നെ മറ്റു ചിലവുകൾ എനിക്ക് ഈ നനയുമായി താരതമ്യം ചെയ്തിട്ട് ഫുള്ളി ഞാൻ മഴയെയാണ് അവലംബിച്ചത്. പക്ഷെ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടെ തോട്ടപ്പണി എടുപ്പിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങൾ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും അവർക്ക് തോട്ടപ്പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് പരിഗണിച്ചിട്ടില്ല. അപ്പോൾ ജമനു തശ്രീഇൽ പരിഗണിക്കാത്തൊരു സംഗതി പിന്നീട് നമ്മൾ അത് അന്നുണ്ട്, കാരണം അന്നുണ്ട്, നനക്കാത്ത അല്ലെങ്കിൽ തോട്ടപ്പണി എടുക്കുക എന്നുള്ള ഇല്ലത്ത് അന്നുണ്ട്. പക്ഷേ എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൽ പരിഗണിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് ഈ വിഷയത്തിൽ പരിഗണിക്കുന്നില്ല. മാത്രമല്ല 4 മദ്ഹബിൻ്റെ ഇമാമിങ്ങളും അത് പരിഗണിക്കാനുള്ള അഭിപ്രായമാണ്. അത് നിങ്ങളവിടെ എഴുതി ചേർത്താൽ മതി. അതിൽ ഷറഹിൽ അതില്ല, ഈ മുഖ്തസറിൽ അത് കൊടുത്തിട്ടില്ല, നിങ്ങൾ അതിൽ പരിഗണിച്ചാൽ മതി. പിന്നെ അതാണ് ആ വിഷയത്തിലുള്ള. സ്ഥലം പാട്ടത്തിനെടുക്കുന്നതും കൃഷി പാട്ടത്തിനെടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് നമ്മൾ അതെ, ഭൂമി വാടക എടുക്കുന്നിട്ട് അവിടെ കൃഷി ചെയ്യും. ഓക്കെ. വതജിബു സകാത്തു സമരി വൽ ഹുബൂബി. ഓക്കെ, നമ്മൾ അവിടെ തന്നെ വായിക്കും. ഇത് ഷർഹുൽ മുംതിയിലുള്ള ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ്റെ വാക്ക്. ഫലൗ ഇൻതഖലൽ മിൽകു ഖബ്ല വുജൂബി സക്കാ. എന്താ അതിൻ്റെ അർത്ഥം? ഈ പറയും. എന്താണ് സക്കാത്ത് നിർബന്ധമാകുന്നതിന് മുമ്പ് ഉടമസ്ഥാവകാശം മാറി എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഫലവർഗ്ഗങ്ങളും ധാന്യങ്ങളൊക്കെ പാകമാകുന്നതിൻ്റെ മുമ്പ് അയാൾ വേറൊരാൾക്ക് അത് വിൽക്കുകയോ നൽകുകയോ ദാനം ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തു ആ സ്ഥലം. മനസ്സിലായോ? വാടകയ്ക്ക് കൊടുക്കൽ അതിൽ പെട്ടില്ലല്ലോ. വാടകയ്ക്ക് കൊടുക്കൽ കൃഷി ചെയ്യണതിൻ്റെ മുന്നല്ലേ സ്ഥലം വാടകയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ കൃഷി തന്നെ അയാൾ ഉണ്ടാക്കണതാണ്, വാടകയ്ക്ക് എടുത്ത ആൾ. പിന്നെ മരം കൃഷി വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള വിഷയം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. കവുങ്ങ് പിന്നെ അതേപോലെ തെങ്ങൊക്കെ പാട്ടത്തിന് കൊടുക്കുന്ന പരിപാടി, ആ വിഷയത്തിൽ ചർച്ച ഉണ്ട്. ഞാനിപ്പോൾ ചർച്ച ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ചർച്ച ചെയ്യാം. അതിൽ ഉള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ അഭിപ്രായം, അദ്ദേഹം പ്രബലമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് പാടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം പാടില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ബൈഇ സമരി ഖബ്ല ബുദൂവി സ്വലാഹിഹ. ഒരു പിന്നെ വിള പാകമെത്തുന്നതിന് മുമ്പ് ആ വിള വിൽക്കുക എന്നുള്ളത് എന്ത് ചെയ്തിട്ടുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ യഥാർത്ഥത്തിൽ വിള വിൽക്കല്ല. കാരണം വിളയല്ല വിൽക്കുന്നത്. നമ്മളിപ്പോൾ ഒരു പിന്നെ ഒരു കൃഷിയാണെങ്കിൽ അതിനൊരു ഏകദേശം നമ്മൾ ഇതിൻ്റെ ഒരു വാടക എന്നുള്ളവർക്ക് നമ്മൾ മക്തുവായിട്ട് വാങ്ങുകയാണ്. ആ വിളയായിട്ട് അതിനെന്തില്ല, ബന്ധമില്ല. പിന്നെ അയാൾ ചിലപ്പോൾ അയാൾ നല്ലോണം നോക്കി ഉണ്ടാക്കുകയാണെങ്കിൽ അതിന് നല്ല വിള കിട്ടും, ചിലപ്പോൾ അത് കിട്ടിയില്ല എന്ന് വരാം. അപ്പോൾ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയൻ്റെ അഭിപ്രായത്തിൽ അത് വാടകയ്ക്ക് എന്ത് ചെയ്യാം, നൽകാം എന്നുള്ളതാണ്. ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയും പറഞ്ഞിട്ടുള്ളത് വാടകയ്ക്ക് നൽകാം എന്നുള്ളത് തന്നെ. അതുതന്നെയാണ് നമുക്ക് പിന്നെ പ്രബലമായിട്ട് തോന്നുന്നത്. കാരണം എന്താ അറിയോ, ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ നനക്കും മറ്റുള്ള കാര്യത്തിനൊക്കെ നമുക്ക് ഒരാളെ ഇത് ചെയ്തിട്ട് അയാൾക്ക് ഇത്ര അതിന് ഫലവർഗ്ഗം കിട്ടുമെന്ന് പറയുമ്പോൾ അവിടെ എന്ത് ചെയ്യുന്നില്ല, അത് ബൈഉ സമർ ഖബ്ല ബുദൂവി സലാഹിഹ എന്ന അർത്ഥത്തിൽ അത് വരുന്നില്ല. അതായത് ഇപ്പോൾ നമ്മൾ നനക്കോ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് ഒരാളെ എടുത്തു, അയാൾക്ക് ആ കൃഷി എന്നുള്ള ഇത്ര ഓഹരിയാണ് അയാൾക്ക് കിട്ടുക. ആ കൃഷി എന്നുള്ള മുസാക്ക എന്നുള്ള നമുക്കറിയാലോ മസാല. അപ്പോൾ അവിടെ പിന്നെ അയാൾക്ക് എന്ത് ചെയ്തു, നമ്മൾ ആ സമർ കൊടുക്കുന്നതാണ്. ആ സമറിന് പകരമായിട്ട് അയാൾ എന്ത് ചെയ്യുന്നു, അധ്വാനിക്കുന്നു അല്ലേ. അപ്പോൾ അത് അനുവദനീയമാണ് എന്നതുപോലെ ഇപ്പോൾ അയാൾ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ സാധാരണ കൃഷി ചെയ്യുന്ന ആളുകൾക്ക്, തോട്ടമുള്ള ആളുകൾക്ക് എല്ലാവർക്കും അങ്ങനെ പോയിട്ട് അതിൻ്റെ എല്ലാ കാര്യം ചെയ്തിട്ട് നടപ്പാക്കാൻ സാധിക്കില്ല. അപ്പോൾ അവർ പൊതുവെ എന്ത് ചെയ്യും, അതിൻ്റെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യം, അതിൻ്റെ എല്ലാ കാര്യങ്ങളൊക്കെ ഒരാൾക്കാണ് ഏൽപ്പിച്ചു കൊടുക്കും. നിശ്ചിതമായൊരു സംഖ്യ അതിൻ്റെ ഇതായിട്ട് നിർണ്ണയിക്കുകയും ചെയ്യും. അത് അയാൾ കൈപ്പറ്റും. അയാൾ അങ്ങനെ പോയിട്ട് അവിടെ നമ്മൾ ആ ഫലവർഗ്ഗം വിൽക്കല്ല യഥാർത്ഥത്തിൽ ചെയ്യുന്നത്, മറിച്ച് ഇത്ര കാലത്തേക്ക് ആ കൃഷി, ആ മരം അയാൾക്ക് വിട്ടുകൊടുക്കുകയാണ്. അതിൽ അയാൾക്ക് എന്ത് ചെയ്യാം, നന്നായിട്ട് അതിനെ നനക്കുകയും അയാൾ വളടുക അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അയാൾക്ക് കൂടുതൽ ഫലവർഗ്ഗങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൽ ഏറ്റവും റാജിയായിട്ട് തോന്നുന്നത് വല്ലാഹു ആലം അത് ശരിയാണ് എന്നുള്ള അർത്ഥത്തിലാണ്. ഷെയ്ഖ് ഇബ്നു ഉസൈമീനൊക്കെ അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. മാത്രമല്ല കൃഷിയുടെ കാര്യത്തിൽ കൃഷി യഥാർത്ഥത്തിൽ നടക്കണം എന്നുണ്ടെങ്കിലും അതൊരു ആവശ്യം കൂടിയാണ്. കാരണം എല്ലാ തോട്ടമുള്ള ഉടമസ്ഥരും എന്തല്ല കൃഷി ഇതേപോലെ
ചെയ്യുന്നവരായിരിക്കില്ല. അപ്പോൾ അവർ പൊതുവെ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അതിലുള്ള പിന്നെ മാത്രമല്ല അതിനാ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താലേ വിളവെടുപ്പ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് സമൂഹത്തിൻ്റെ മസ്ലഹത്തും അതിലുണ്ട്. പൊതുവെ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയും റാജിഹായി രേഖപ്പെടുത്തിയത് അങ്ങനെ നൽകാം എന്നുള്ള അഭിപ്രായമാണ്. അത് ഫലവർഗം ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ കൃഷി ഇപ്പം തേങ്ങ വിളവെത്തുന്നതിൻ്റെ മുമ്പേ നമ്മൾ ആ വിളവ് വിൽക്കുകയാണ്. അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ആ വിളവ് കൊഴിഞ്ഞു പോകാം. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയത്. ഇപ്പം നമ്മൾ ആ തെങ്ങുമ്പോൾ കാണുന്ന ഈ വിളത്രണ്ട് വിളവെത്താത്ത, പക്ഷെ തേങ്ങ നമ്മൾ വിളവെത്ത ഏകദേശം അത് ഇളനീനായി കഴിഞ്ഞാൽ തന്നെ വിളവെത്തി. കാരണം ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിലേക്ക് ഒരു വസ്തു എത്തിക്കഴിഞ്ഞാൽ അതെന്തായി പാകമായി എന്നർത്ഥം. തേങ്ങ തന്നെ ആവണമെന്നില്ല, മനസ്സിലായില്ലേ? എങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയൊരു രീതിയിൽ അത് എത്തിക്കഴിഞ്ഞാൽ എന്തായി അത് പാകമായി എന്നർത്ഥം. അപ്പോൾ പാകമാവുന്നതിന് ഇപ്പോൾ ചിലപ്പോൾ പൈങ്ങടക്കാന്നൊക്കെ പറയും. അപ്പോൾ പൈങ്ങടക്കാവുമ്പോൾ ചിലപ്പോൾ അതിന് പാകമായി എന്ന് പറയും. പൈങ്ങടക്ക പറഞ്ഞാൽ പറ്റ കുരുന്ന് പൂവിട്ട് തിന്നാൽ, അപ്പോൾ ചില ആൾക്കാരുണ്ടാവും പൂവിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും ഒക്കെ, അപ്പോൾ പോയിട്ട് വിൽക്കാൻ പാടുണ്ടോ? അതായത് ഈ കാണുന്ന ഫലം വിൽക്കുന്നത് അയാൾക്ക് ഇത്ര കാലത്തേക്ക് കൊടുക്കല്ല. അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇപ്പോൾ ഒരു ഇത്ര വർഷത്തേക്ക് അല്ലെങ്കിൽ ഇത്ര കാലത്തേക്ക് നടത്താൻ കൊടുക്കുക, ഇത്ര വില നിശ്ചയിച്ചുകൊണ്ട്. അതാണ് നമ്മൾ തജീർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറഞ്ഞത്. മറ്റേത് നമ്മൾ ആ വസ്തു ഇങ്ങനെ കാണുന്ന ഈ വസ്തു നമുക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട് ആ ബൈഉൽ ഐനാണ്, അൽ മുഅയ്യൻ, അവിടെയുള്ള ആ വസ്തു നമ്മൾ വിൽക്കുകയാണ്. അതാണെങ്കിൽ പാകെത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് വിൽക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയത്? കാരണം അതിൽ ഖററുണ്ട്. ഈ വാങ്ങുന്ന വസ്തു കിട്ടില്ല എന്നുള്ളത് ഉറപ്പില്ലാത്ത കാര്യമാണ്. അതായത് അൽ ഖുദ്റ അല തസ്ലീം ഉറപ്പില്ലാത്ത കാര്യമാണ് എന്നർത്ഥം. അല്ല, അവിടെ വേറെ വിഷയമുണ്ട്. അവിടെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കറിയാം ഒരു കൃഷി എന്നുള്ളത്, ആ കൃഷിക്ക് നമ്മൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ നമുക്ക് അതിന് എന്തുണ്ടാവും? അതിന് റയ ഉണ്ടാവും. അതായത് പിന്നെ അതിന് നമുക്ക് ഫലവർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അയാൾക്ക് ചെയ്യാം, അതിന് ഉണ്ടാക്കാം, അയാൾക്ക് ആ മരങ്ങൾ പുഷ്ടിപ്പെടുത്താം, ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ അവിടെയാണ് തജീറും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഫലവർഗ്ഗവും തമ്മിലുള്ള വ്യത്യാസം. മറ്റേ നമ്മൾ അവിടെ ഉള്ള ഒരു സാധനമാണ് വിൽക്കുന്നത്. അപ്പോൾ ആ സാധനമാണെങ്കിൽ പാകമാവാത്ത സാധനമാണ്, നശിക്കാനും നശിക്കാതിരിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇവിടെ ആ രൂപത്തിലുള്ള സംഗതി കടന്നു വരുന്നത്. മറ്റത് പാടുണ്ട്. ഈ പറങ്കൂച്ചിക്കാടുണ്ടല്ലോ, അതിങ്ങനെ കൂടുന്ന സമയത്ത് തന്നെ ആ പാട്ടം നിഷിദ്ധാണ് എന്നർത്ഥം. ആ പാട്ടം നിഷിദ്ധാണ്. അതായത് അതേപോലെ തന്നെ ഏകദേശം പൂവൊക്കെ ഇടുന്ന സമയത്ത് എന്ത് വരും, ഒരാളിങ്ങനെ വരും, ഞാൻ നോക്കിയാണ്ട് ഇത് എത്ര ഉണ്ടാവുക വെച്ചാൽ ഇപ്പം എടുക്കും എന്ന് പറയും. അതല്ലാതെ ഇപ്പോൾ ഇപ്പോൾ നമ്മളെ നാട്ടിലിങ്ങനെ നോക്കും, അടക്ക ഇങ്ങനെ നോക്കും, സാധാരണ പാട്ടത്തിന് എടുക്കാന്ന് അറിയാതെ അതിനാണ്. അയാളിങ്ങനെ നോക്കിയാണ്ട് പറയും, ഇങ്ങനെ അതിൽ കുറേ പൂവിട്ടൊക്കെ ഉണ്ടാവും, കുറേ പൈങ്ങടക്ക ഉണ്ടാവും. എന്നിട്ട് പറയും എന്തൊക്കെ എനിക്ക് മറ്റേ മരുന്ന് വെക്കാൻ ഉണ്ടാവും, മറ്റേത് വെക്കാൻ ഉണ്ടാവും, വളടാണ്ടാവും ഒക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ഞാൻ ഈ ഒരു ലിമിറ്റഡ് സമയം, ആ ലിമിറ്റഡ് സമയം കേട്ടാൽ തന്നെ നമുക്കറിയാം അതിൻ്റെ ഇടയിൽ വിൽക്കൽ പാടില്ല. ആ സമറാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. പാകമെത്താത്ത ഫലവർഗ്ഗമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ ആ തജീർ പാടില്ല. നേരെ മറിച്ചിട്ട് മൊത്തത്തിൽ ആ കൃഷി എടുക്കുകയും ആ കൃഷി പരുക്കുകയും ആ കൃഷിയിൽ നിന്നുള്ള, അപ്പോഴാണ് കുറച്ച് സമയം ഉണ്ടാവും. ഒന്നിൽ കൂടുതൽ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ അതിൽ ഉണ്ടാകും. നേരെ മറിച്ച് അവിടെ ഓൾറെഡി പൂവിട്ടിക്കുന്ന സാധനം അതാണ് കച്ചവടാക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ഇത് പാടില്ല. വളരെ വ്യക്തമാണ്. നമ്മുടെ നാട്ടിൽ പൊതുവിൽ നടക്കുന്ന പാട്ടം ഈ പറഞ്ഞതാണ്, നിഷിദ്ധമായതാണ്. എന്താണ്? ഇങ്ങനെ വരും, ഇങ്ങനെ നോക്കും, പൂവിട്ടിക്കണതിന്, എന്നിട്ട് പറയും എനിക്ക് ആ പൂമലി ചില ആൾക്കാർ എന്തൊക്കെയൊരു മരുന്നുണ്ട്, അതേപോലെ തന്നെ എലി, പിന്നെ ഇത് കറണ്ട് ചാടിക്കാതിരിക്കാൻ എന്തൊക്കെയാണ് അവിടെ കൊണ്ടുപോയിട്ട് എന്തൊക്കെ മരുന്നൊക്കെ ഒരു വെക്കും. അപ്പോൾ അത് ആ നിൽക്കുന്ന സാധനത്തിന് ഉദ്ദേശിച്ചിട്ടാണ്. എന്നിട്ട് അതെത്ര ഫലങ്ങളുണ്ടോ അത് എടുക്കുന്ന ഒരു സമയം പറയും. ആ ഒരു സമയത്തേക്കാണ് പാട്ടത്തിന് കൊടുക്കുക. അതൊരു വില കണക്കാക്കിയിട്ട് പോലും ഇങ്ങനെ ഒരു വില പറയും, ആ വില നമ്മൾ വാങ്ങും. അത് ശരിയില്ല. അത് ആ സംഗതിയാണ് വിൽക്കുന്നത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയത്. പാകമെത്തുന്നതിൻ്റെ മുന്നേ ഫലവർഗ്ഗം, പഴങ്ങൾ, അതേപോലെ തന്നെ ധാന്യങ്ങളൊക്കെ വിൽക്കുക എന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയത് അതാണ്. പൂർണ്ണമായി എന്ന് പറഞ്ഞാൽ ആ പാകെത്തുക എന്നുള്ളത് മനസ്സിലാക്കുന്നതാണ്. ഇവിടെ ഇപ്പോൾ പറഞ്ഞല്ലോ ധാന്യം, അതിന് കുറച്ച് ഉറപ്പുണ്ടാകുന്നത് വരെ. അതേപോലെ തന്നെ ഫലവർഗ്ഗങ്ങളാണെങ്കിൽ അത് ഫലവർഗ്ഗങ്ങൾ പഴുക്കണം എന്നില്ല യഥാർത്ഥത്തിൽ. ഉപയോഗിക്കുന്ന അവസ്ഥയ്ക്ക് എത്തിയാൽ മതി. ഇപ്പോൾ പച്ചമാങ്ങ ആയാൽ തന്നെ ഉപയോഗിക്കുന്ന അവസ്ഥയ്ക്ക് എത്തി. ആ പച്ചക്ക് എടുത്തിട്ട് ഉപയോഗിക്കുക, അപ്പോൾ വിൽക്കുക, പച്ചമാങ്ങയായിട്ടും വിൽക്കുക. അല്ലാതെ പഴുത്ത മാങ്ങയായിട്ട് മാത്രമല്ല വിൽക്കാൻ പറ്റും. കണ്ണിമാങ്ങ വിൽക്കുക, മനസ്സിലായി? അപ്പോൾ കണ്ണിമാങ്ങ നിങ്ങൾക്ക് വേണമെങ്കിൽ കച്ചവടമാക്കാം.
പക്ഷെ മാവ് കണ്ണിമാങ്ങ പറഞ്ഞാൽ പറ്റ ചെറിയ കുരുന്ന് കണ്ണിമാങ്ങ ആരും ഉപയോഗിക്കൂല. അപ്പോൾ കുരുന്നായി ഇങ്ങനെ നിൽക്കുമ്പോൾ കച്ചവടമാക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ? നേരെ മറിച്ച് കണ്ണിമാങ്ങ അയക്കുമ്പോൾ അതിന് കണ്ണിമാങ്ങൻ്റെ വില ഉണ്ടാവുള്ളൂ, പച്ച അയക്കുമ്പോൾ പച്ചമാങ്ങൻ്റെ വില ഉണ്ടാവുള്ളൂ, പഴുത്ത മാങ്ങ ആകുമ്പോൾ പഴുത്ത മാങ്ങൻ്റെ വില ഉണ്ടാവും. ഓരോന്നിനും അതിൻ്റേതായ വില ആയിരിക്കും നിശ്ചയിക്കുക. നേരെ മറിച്ച് കണ്ണിമാങ്ങ പഴുത്ത മാങ്ങൻ്റെ വില ഇതാക്കിയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, നിശ്ചയിച്ചിട്ട് എടുക്കുക, പഴുത്ത മാങ്ങായിട്ട് പറിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമുക്ക് എന്താ വെച്ചാൽ ആളുകൾ പൊതുവെ ചെയ്യുന്നത് എന്താ വെച്ചാൽ കുരുന്നായി നിൽക്കുമ്പോൾ തന്നെ പോയിട്ട് പൂവിട്ടിക്കുമ്പോൾ തന്നെ പോയിട്ട് എന്ത് ചെയ്യും, മതിച്ചിട്ട് അത് എടുക്കും. ആ മതിച്ചെടുക്കൽ അനുവദനീയല്ല എന്നർത്ഥം. നേരെ മറിച്ചിട്ട് ഒരു കൃഷി മൊത്തത്തിൽ ഒരാൾ പാട്ടത്തിന് എടുക്കുകയാണ്, ഒരു ഇപ്പോൾ 2 കൊല്ലത്തേക്ക് 3 കൊല്ലത്തേക്ക് എന്ന രൂപത്തിൽ എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും റാജിഹായി തോന്നും. കാരണം അയാൾ ആ പ്രത്യേക ഫലവർഗം പാകെത്തുന്നതിൻ്റെ മുന്നേ വാങ്ങിക്കല്ല ചെയ്യുന്നത്, മറിച്ച് ആ കൃഷി ഏറ്റെടുത്തിട്ട് ആ കൃഷി പെരുക്കി നടത്തി അതിന് ഫലവർഗ്ഗങ്ങൾ കൊയ്യുകയാണ് ചെയ്യുന്നത്. അത് രണ്ടും തമ്മിൽ വ്യക്തമായ വ്യത്യാസം ഉണ്ട്. മാത്രമല്ല അതല്ല, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ വളരെ റാജിഹായിട്ട് രേഖപ്പെടുത്തിയത് അതാണ്. എടുത്തതിൻ്റെ ശേഷം പിന്നെ തെങ്ങും ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഇപ്പോൾ നിങ്ങളത് എടുക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാ തേങ്ങ ഇട്ടിട്ടുണ്ടാവും, ഒന്ന് നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് ഞാൻ നോക്കിയിട്ടാണ് 2 കൊല്ലത്തിന് പാട്ടത്തിൽ എടുക്കുന്നത്. അത് വ്യത്യാസമുണ്ട്, ഇതും വ്യത്യാസമുണ്ട്. മനസ്സിലായി? വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വായിക്ക്. ഈ വായിച്ചോ? വായിക്ക്. മാറിയാൽ ഉടമസ്ഥാവകാശം നീങ്ങിയാൽ ഫൈനഹു ലാ തജിബു അലൈഹി ബൽ തജിബു അലാ മൻ ഇൻതഖലത് ഇലൈഹി. പാകെത്തുന്നതിൻ്റെ മുന്നേ ഉടമസ്ഥൻ മാറിക്കഴിഞ്ഞാൽ പാകെത്തുമ്പോൾ ആരെ കയ്യിലാണോ ഉള്ളത് അവർക്കാണ് എന്ത് ബാധകാവുന്നത്, സക്കാത്ത് ബാധകാവുന്നത്. ഇനി അത് അതിൻ്റെ ഉദാഹരണമായിട്ട് പറയാണ്. അത് ഫലവർഗ്ഗങ്ങൾ പാകെത്തുന്നതിൻ്റെ മുന്നേ ഒരാൾ മരിച്ചുപോയി, അനന്തരാവകാശികൾക്ക് കിട്ടിയതിന് ശേഷമാണ് പാകെത്തുന്നത്. അതിൻ്റെ സക്കാത്ത് കൊടുക്കാൻ ബാധ്യസ്ഥരാരാണ്? അനന്തരാവകാശികളാണ്. പക്ഷേ ഈ മസലയിൽ നമ്മൾ പറഞ്ഞു അനന്തരാവകാശികൾ അത് ഫലവർഗ്ഗങ്ങൾ പാകെത്തിയതിന് ശേഷം അനന്തരാവകാശികൾ അത് കെയർ ചെയ്യാതെ നശിപ്പിക്കുകയാണ്. ആ സക്കാത്ത് കൊടുക്കാൻ അവരപ്പോഴും ബാധ്യസ്ഥരാണ് എന്നർത്ഥം. ഇനി അതേപോലെ തന്നെ നേരെ മറിച്ച് വേറെന്തെങ്കിലും അവരുടേതായ മാനുഷികമായ കാരണങ്ങൾ കൊണ്ടല്ലാതെ നശിക്കുകയാണെങ്കിലോ ഒന്നും കൊടുക്കേണ്ട ആവശ്യവും ഇല്ല. നമ്മൾ ഇന്നലെ പറഞ്ഞതാണ് ആ മസാല. അതായത് സക്കാത്ത് നൽകൽ നിർബന്ധമായ ഒരു വസ്തു, സക്കാത്ത് നമ്മൾ അതിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതിൻ്റെ മുമ്പ് ആ വസ്തു മാനുഷികമായ നമ്മളുടേതല്ലാത്തൊരു കാരണം കൊണ്ട് അത് നശിച്ചു പോകുകയാണ്. മാനുഷികമായ എന്ന് പറഞ്ഞാൽ നമ്മളുടേതല്ലാത്തൊരു കാരണം കൊണ്ട് അത് നശിക്കുകയാണെങ്കിൽ അത് കൊടുക്കാൻ നമ്മൾ എന്തല്ല, ബാധ്യസ്ഥനല്ല. നമ്മളുടെ പോരായ്മ കൊണ്ടോ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തതുകൊണ്ടോ ആണ് നശിക്കുന്നത് എന്നുണ്ടെങ്കിൽ കൊടുക്കാൻ നമ്മൾ എന്താണ്, ബാധ്യസ്ഥരും ആണ്. ഇനി അടുത്തത് അത് വേറെയാണ്. രണ്ടാമത് തജിബു, അത് വേറൊരു മസാലയാണ്. കാരണം ഇവിടെ ഫുൾ സ്റ്റോപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആദ്യം ഇട്ടതിന് അവിടെ ഫുൾ സ്റ്റോപ്പ് ഇട്ടാണ്, ഫുൾ സ്റ്റോപ്പ് ഇട്ട് അവിടെ കഴിഞ്ഞ്. ഇനി അടുത്ത് വേറെയാണ്. വതജിബു സകാത്തു സമരി വൽ ഹുബൂബി അലൽ മുസ്തജിർ ദൂന മാലിക്കിൽ അർദ്. അതായത് ഒരു ഭൂമി ഒരാൾ പിന്നെ വാടകയ്ക്ക് എടുത്തു, എന്നിട്ട് ആ ഭൂമിയിൽ ഒരാൾ കൃഷി ഉണ്ടാക്കി. ആർക്കാ സക്കാത്ത് ബാധകം? ആ ഭൂമിൻ്റെ ആൾക്കാണോ അതല്ല കൃഷിൻ്റെ ആൾക്കാണോ? കൃഷിൻ്റെ ആൾക്കാണ് ബാധകം, ഭൂമിൻ്റെ ആൾക്കല്ല. ആ വിഷയത്തിൽ